ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ വൻപാപങ്ങളിൽപ്പെട്ടതാണ് സിഹർ അഥവാ കൂടോത്രം എന്ന് പറയുന്നത്. നമ്മുടെ ഇടയിൽ പല ആളുകളും അത് വന്നു ഭവിച്ചതായിട്ട് കാണപ്പെടാറുണ്ട്. ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് എന്നെ സമീപിക്കുന്ന ആളുകൾ പലരും വിളിച്ചു ചോദിക്കുകയും കാണുമ്പോഴൊക്കെ ചോദിക്കുന്നതാണ്, എനിക്ക് സിഹർ സംഭവിച്ചിട്ടുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത്. നമുക്ക് സിഹർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മനസ്സിലാക്കാം എന്നതിന്റെ ഒരു 22 അടയാളങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നാദൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സിഹർ ബാധിച്ച ഒരാൾക്കുണ്ടാകുന്ന ഒരടയാളമാണ് അവൻ ചെയ്യുന്ന ഒരു കാര്യവും പൂർത്തിയാക്കാൻ സാധ്യമല്ല. എന്ത് കാര്യം ചെയ്താലും അത് ഒന്നിരിക്കല് മിഡിലെത്തിയിട്ട് ആദ്യം തുടങ്ങിയതിനേക്കാൾ രണ്ടടി ബാക്കിലേക്ക് പോകുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അങ്ങനത്തെ ഒരവസ്ഥയാണുള്ളത്. അല്ലെങ്കിൽ അറ്റം വരെ എത്തിയിട്ട് വീണ്ടും തിരിച്ചു വരുന്ന ഒരവസ്ഥ, ഏത് നിലയ്ക്ക് നോക്കിയാലും അത് പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇത് ഒരു സിഹറിന്റെ അടയാളമാണ്. രണ്ടാമതായി പറയുന്ന ഒരടയാളം ബന്ധങ്ങൾ മുറിഞ്ഞു പോവുക എന്നുള്ളതാണ്. എത്ര നല്ല രൂപത്തിൽ നമ്മുടെ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോയാലും അത് പാതി വഴി വെച്ച് മുറിഞ്ഞു പോകും. എല്ലാവരും പെട്ടെന്ന് പിണങ്ങിപ്പോകുന്ന അവസ്ഥ, വഴക്കുണ്ടാക്കി പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം വഴക്കുണ്ടാക്കുക, ഒരു കാരണവുമില്ലാതെ ആളുകൾ മിണ്ടാതിരിക്കുക, വളരെയധികം നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ആളുകൾ തന്നെ പെട്ടെന്ന് തന്നെ നമ്മളോട് മിണ്ടാതെ ഒരു കാരണവുമില്ലാത്തൊരവസ്ഥ, ഇത് ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. ഇതും സിഹർ കാരണമായിട്ടുണ്ടാകാം. മൂന്നാമതായി പറയുന്നത് എത്ര കിട്ടിയാലും തികയാത്തൊരവസ്ഥയാണ്. നമുക്ക് എത്ര കിട്ടിയാലും അതങ്ങോട്ട് തികയാനില്ല. എവിടെ നിന്നൊക്കെ കിട്ടിയാലും തികയുകയില്ല. നമുക്കിപ്പോ ഒരു 1000 രൂപയെ ആവശ്യമുള്ളൂ, പക്ഷെ 1000 രൂപ കിട്ടിയാലും വീണ്ടും 2000 ആവശ്യം നമ്മളിലേക്ക് കടന്നു വരുന്നൊരവസ്ഥ. ഇതും സിഹറിന്റെ ഒരു അടയാളമാണ്. നാലാമത് എല്ലാം നല്ലതുണ്ട്, പക്ഷെ സന്തോഷക്കുറവാണ്. നല്ല വാഹനമുണ്ട്, നല്ല വീടുണ്ട്, നല്ല ഭാര്യയുണ്ട്, നല്ല മക്കളുണ്ട്, നല്ല വസ്ത്രമുണ്ട്, അങ്ങനെ എവ്രിതിങ് ഈസ് എ പ്രീമിയർ, എല്ലാം നല്ല ലെവലിലാണ്. പക്ഷേ ദേർ ഈസ് നോ ഹാപ്പിനെസ്, അവിടെ സന്തോഷമില്ല. അങ്ങനത്തെ ഒരവസ്ഥയും സിഹർ ബാധിച്ചവരുടെ അടയാളത്തിൽപ്പെട്ടതാണ്. അഞ്ചാമതായി പറയാനുള്ളത് ഏത് സമയം നോക്കിയാലും മനപ്രയാസമാണ്. എന്തെന്നില്ലാത്ത ഒരു ടെൻഷനാണ് എപ്പോഴും മനസ്സിലുണ്ടാകുന്നത്. ഏത് സമയവും വല്ലാത്തൊരു ടെൻഷനും പ്രയാസവും മനപ്രയാസം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. എന്താണ് കാരണമെന്നിട്ട് അറിയുകയില്ല. ആറാമതായി പറയുന്നത് എല്ലാ കാര്യത്തിനും സംശയം, എല്ലാവരോടും സംശയം, കൂടെ ജോലി ചെയ്യുന്നവരെ സംശയം, കൂടെ താമസിക്കുന്നവരെ സംശയം, മക്കളെ സംശയം, ഭാര്യയെ സംശയം, ഭർത്താവിനെ തിരിച്ച സംശയം, നാട്ടുകാരെ സംശയം, ഏത് കാര്യങ്ങൾ വന്നാലും അതിലെല്ലാം ഒരു സംശയം ഉളവാക്കുന്ന രൂപത്തിലുള്ള ഒരു രീതി. അടുത്തത് അമിതമായ ക്ഷീണമാണ്. എന്ത് കാര്യം ചെയ്യണം, ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല എനർജറ്റിക് ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാം എന്ന് വിചാരിക്കുമ്പോഴും വല്ലാത്ത ക്ഷീണം. എന്ത്, പ്രത്യേകിച്ച് ജോലിയോ അല്ലെങ്കിൽ മറ്റുള്ള എക്സസൈസുകളോ ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ പോലും വല്ലാത്തൊരു ക്ഷീണം. എന്ത് ചെയ്യാൻ നോക്കുമ്പോൾ എത്ര എനർജറ്റിക് ആകാൻ ശ്രമിക്കുമ്പോഴും വീണ്ടും വീണ്ടും നമ്മൾ പഴയതിനേക്കാൾ വലിയ അലസമായ രൂപത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരവസ്ഥ. ഒമ്പതാമതായി പറയാനുള്ളത് പതിവ് കാര്യങ്ങളിൽ മുടക്കമുണ്ടാകലാണ്. ഒരു ഡെയിലി റുട്ടീനായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന കാര്യങ്ങൾ, നിസ്കാരം, നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം, അതുപോലെ തന്നെ അവിടെയുള്ള തസ്ബീഹുകൾ, ദിക്റുകൾ, അല്ലെങ്കിൽ എന്നും ഹദ്ദാ തോതുന്നു, അല്ലെങ്കിൽ ബദരിയത്ത് ചൊല്ലുന്നു, മൗലിദ് ഓതുന്നു, ഖുർആൻ കൃത്യമായ പേജുകൾ ഓതുന്നു, ഇത് ഈ പതിവ് ഡെയിലി റുട്ടീൻസിൽ എപ്പോഴും മുടക്കം സംഭവിക്കുക. ഇതും സിഹറിന്റെ ഒരു അടയാളമാണ്. പത്താമത്തത് കലഹപ്രിയമാണ്. കാണുന്നവരോടെല്ലാം ബഹളം വെക്കുക, പ്രത്യേകിച്ച് വീട്ടിൽ ഭാര്യയോട്, മക്കളോട്, ഉമ്മയോട്, വാപ്പയോട് എല്ലാവരും തട്ടിക്കയറുക, കണ്ണി കാണുന്നവരോടെല്ലാം വഴക്കുണ്ടാക്കുന്നൊരവസ്ഥ. ഏത് സമയം വഴക്കാളി എന്ന പേര് ലഭിച്ച പോലെ അവരിങ്ങനെ മുന്നോട്ട് നീങ്ങുന്നൊരവസ്ഥ. ഇതും ഒരു സിഹറിന്റെ അടയാളം തന്നെയാണ്. പതിനൊന്നാമതായി പറയാനുള്ളത് കയ്യിൽ വരുന്നതെല്ലാം തട്ടിപ്പോവുക. കയ്യിൽ വരുന്ന നല്ല ജോലി, ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു പാസ്സായി, നല്ല റാഹത്തായി, ഇനി ജോലിക്ക് അവർ വിളിച്ചാൽ മതി, ജസ്റ്റ് അവർ നാളെ വിളിക്കാമെന്ന് പറഞ്ഞു ആ വിളി പ്രതീക്ഷയുമായി കാത്തിരിക്കുന്നു, പക്ഷെ ആ വിളി വന്നില്ല. ഒരു വിവാഹം അടുത്തു വന്നു, അത് നല്ല രൂപത്തിലായി വന്നു, എല്ലാം ആലോചനകളും അവരങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് കണ്ടും കൈമാറിയൊക്കെ പോയി, അടുത്ത ദിവസം ഉറപ്പിക്കാനായി പോകുമ്പോൾ അത് മുടങ്ങിപ്പോകുന്നൊരവസ്ഥ. നല്ല കച്ചവടം നല്ല രൂപത്തിൽ പൊടി പൊടിച്ചു കൊണ്ടുവന്നു, അത് തുടങ്ങാൻ നല്ല ഒരു ലാഭത്തോടുകൂടെ ഉള്ള പ്രതീക്ഷയോടുകൂടെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് നിലച്ചു പോകുന്നൊരവസ്ഥ, അതാണ് കയ്യിൽ വരുന്നത് തട്ടിപ്പോകുന്നൊരവസ്ഥ.
പന്ത്രണ്ടാമത് വാക്ക് പാലിക്കാതെ വരിക. പലർക്കും വാക്ക് കൊടുക്കുന്നുണ്ട്, ഇന്ന കാര്യം ഞാൻ ഇന്ന സമയത്ത് ഇന്നതുപോലെ കൃത്യമായി ചെയ്തേക്കാം. പക്ഷെ ആ പറയുന്ന വാക്കിന് ഒരു വിലയില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുക. പതിമൂന്നാമതായി പറയാനുള്ളത്, ഒരു രോഗം വന്നു, അതിനുശേഷം അടുത്ത രോഗം വരിക, ഒരു രോഗത്തിന് ശേഷം അടുത്ത രോഗം, ഇങ്ങനെ മാറി മാറി രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അതും സിഹറിന്റെ ഒരു അടയാളം തന്നെയാണ്. പതിനാലാമത്തത് അത്യാഗ്രഹമാണ്. എത്ര കിട്ടിയാലും പിന്നെയും പിന്നെയും വേണം എന്നുള്ള ഒരു ആഗ്രഹം. ആ ആഗ്രഹം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. ഒരു കാറ് കിട്ടണം, കിട്ടിയാൽ പിന്നെ അതിലും കൂടിയ കാറ് കിട്ടണം എന്ന് പറഞ്ഞ ഒരു അത്യാഗ്രഹമുണ്ടല്ലോ, ആ അത്യാഗ്രഹത്തിലേക്ക് എത്തിച്ചേരുന്നൊരവസ്ഥ. പതിനഞ്ചാമത്തത് എല്ലാ ടെസ്റ്റുകളും നടത്തി. ഒരാൾക്ക് രോഗമാണ്, എല്ലാ ടെസ്റ്റുകളും നടത്തി, നടത്താനുള്ള എല്ലാ ടെസ്റ്റുകളും നടത്തി. പക്ഷെ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടും ഡോക്ടർമാർ പറയുന്നു നിങ്ങൾക്ക് രോഗമില്ലെന്ന്. പക്ഷേ ഇവർക്കാണെങ്കിൽ ഒരു സമാധാനവുമില്ല, എവിടെയൊക്കെയോ വേദനകളും വിഷമങ്ങളും, അങ്ങനത്തെ ഒരവസ്ഥ. പതിനാറാമത്തത് ആരോടും മിണ്ടാൻ തന്നെ തോന്നാത്ത അവസ്ഥ. എല്ലാവരോടും നിശബ്ദരായി മാറി നിൽക്കുന്നു, ആരെന്തു പറഞ്ഞാലും ഒന്നും മിണ്ടില്ല, മിണ്ടാതെ ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരു സൈലന്റ് ആയിട്ടുള്ള അവസ്ഥ. ഒറ്റയ്ക്ക് പോയിരുന്ന് ഒരു ഗ്ലൂമി ആയിട്ടിരിക്കുന്ന ഒരു ഏകാന്തത ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥ. പതിനേഴാമത്തത് നല്ല തലവേദനയാണ്. ഈ തലവേദന ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് ടെസ്റ്റുകൾ നടത്തി നോക്കുമ്പോൾ ഡോക്ടർമാർ റിസൾട്ട് പറയുന്നത് കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലവേദന വന്നുകൊണ്ടേയിരിക്കുക. അടുത്തത് പതിനെട്ടാമത്തത് ഉറക്കമില്ലാത്ത അവസ്ഥയാണ്. എത്ര ക്ഷീണത്തോടുകൂടെ വന്ന് ഉറങ്ങാൻ കിടന്നാലും ഉറക്കം കിട്ടുന്നില്ല, ഉറക്കം കിട്ടാത്ത ഒരവസ്ഥ. പത്തൊമ്പതാമത്തത് തുടർച്ചയായി ഉറക്കത്തിൽ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. എന്ത് സ്വപ്നം? ദുസ്വപ്നങ്ങൾ കാണുക. എപ്പോ ഉറങ്ങാൻ കിടന്നാലും, ഇരുന്നുറങ്ങിയാലും കിടന്നുറങ്ങിയാലും എന്തെങ്കിലും ചീത്ത പൊട്ട സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഞെട്ടി ഉണരുന്നതായ ഒരവസ്ഥ. മജ്ലിസുകൾ, നല്ല മജ്ലിസുകൾ, നല്ല റാത്തീബിന്റെ മജ്ലിസുകൾ, നല്ല ഖുർആൻ ക്ലാസിന്റെ മജ്ലിസുകൾ, നല്ല ദിക്കറിന്റെ മജ്ലിസുകൾ, നല്ല കാര്യങ്ങൾ പറയുന്ന മജ്ലിസുകൾ, വയലുകൾ, ആ ക്ലാസുകളിൽ നിന്നൊക്കെ അങ്ങനെ അങ്ങ് മാറി നിൽക്കുക. അതിനോടൊന്നും ഒരു താല്പര്യമില്ലാത്ത രൂപത്തിൽ എപ്പോഴും വേറൊരു അവസ്ഥയിലായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുക. മുകളിൽ പറയപ്പെട്ട ഈ അവസ്ഥകളിൽ നിന്നൊക്കെ നമുക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക, എന്നിട്ട് അതിനുള്ള പരിഹാരം നമ്മൾ കണ്ടെത്തുകയും ചെയ്യുക. മേൽ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ അല്ലാത്ത രൂപത്തിലും ഉണ്ടാകാം കേട്ടോ. ഇത് ഈ പറയപ്പെട്ട കാര്യങ്ങൾ വളരെ അസഹ്യമായ രൂപത്തിൽ നിങ്ങൾക്കുണ്ട് എങ്കിൽ മാത്രം നിങ്ങളത് മനസ്സിലാക്കിയാൽ മതിയാകും. അല്ലാതെ നമുക്ക് കണ്ണിൽ കാണുന്നതും നമുക്ക് തോന്നുന്നതുമെല്ലാം ഒരു രോഗം വരുമ്പോൾ കൊണ്ടുപോയി ചികിത്സിച്ചു, മരുന്ന് കഴിച്ചു, ആ മരുന്ന് ചിലപ്പോൾ നമുക്ക് എഫക്ട് ചെയ്തിട്ടില്ലായിരിക്കാം, അടുത്ത മരുന്ന് കഴിക്കണം, അപ്പോൾ അത് എഫക്ട് ചെയ്യുമായിരിക്കാം. അല്ലാതെ പെട്ടെന്നൊരു രോഗം വന്നു, കൊണ്ട് കാണിച്ചു, അതിനൊരു ശിഫ കിട്ടിയില്ലെങ്കിൽ ആ ഇതെനിക്ക് ആരോ എന്തോ ചെയ്തിട്ടുണ്ട് എന്നുള്ള ചിന്ത മാറ്റി നിർത്തുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു തആല കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് സിഹർ ഏറ്റ ഒരുപാട് ആളുകൾ വന്ന് വിഷമം പറയാറുണ്ട്. അവർക്കെല്ലാം അല്ലാഹു തആല അതിൽ നിന്ന് വലിയ മോചനവും വിഭുത്താലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.